Hi friends, welcome back to my YouTube channel Unboxing by Sharon. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ പാക്കേജ് കാണുമ്പോഴേ അറിയാമായിരിക്കും ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് ഒരു പ്രൊഡക്റ്റാണ്. ഇതും നമ്മുടെ ഫ്രണ്ട് ഓർഡർ ചെയ്തിട്ട് എനിക്ക് അൺബോക്സ് ചെയ്യാനായിട്ട് തന്നതാണ്. നേരെ നമ്മുടെ വീഡിയോയിലേക്ക് കിടക്കാം. നമ്മുടെ നൈഫ്, ഈ പ്രോഡക്റ്റ് എന്ന് പറഞ്ഞാൽ റിയൽമി വാച്ച് എസിൻ്റെ 2 സ്ട്രാപ്പ് വാങ്ങിച്ചാണ്. എൻ്റെ റിയൽമി വാച്ച് എസ് ആണ് എൻ്റെ കയ്യിരിക്കുന്ന വാച്ച്. അപ്പം അതിന് വേണ്ടിയിട്ട് 2 സ്ട്രാപ്പ് വാങ്ങിച്ചാണ്. ഒരു ബ്ലൂവും ഒരു ബ്ലാക്കുമാണ് വാങ്ങിയേക്കുന്നത്. നമുക്ക് ബ്ലൂ ഒന്ന് ഓപ്പൺ ആക്കി നോക്കാം. സൂപ്പർ, നല്ല ക്വാളിറ്റി ഉണ്ട്. ഇതിനൊന്നും നല്ല ക്വാളിറ്റി ഇല്ലെങ്കിൽ ഈ റബ്ബർ സ്ട്രാപ്പിന് നല്ല ക്വാളിറ്റി ഉണ്ട്. പാക്ക് ഓഫ് 2 ഉള്ള സെറ്റാണ് വാങ്ങിയിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ കവറിൽ എഴുതിയിട്ടുണ്ട് മെയ്ഡ് ഇൻ ചൈന. ഇപ്പം ചൈന പ്രോഡക്റ്റാണ്. 22 mm ആണ് ഈ സ്ട്രാപ്പിൻ്റെ സൈസ്. നല്ല ക്വാളിറ്റി ഉള്ളതാണ്, നല്ല ഫ്ലെക്സിബിൾ ആണ്, നല്ല ക്വാളിറ്റി റബ്ബറാണിത്. ബ്ലാക്ക് നമുക്കൊന്ന് ഓപ്പൺ ആക്കി നോക്കാം എന്തെങ്കിലും ഡാമേജ് ഉണ്ടോ എന്നൊക്കെ ഉള്ളത്. എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ തന്നെ ഈ വീഡിയോയുടെ അവസാനം ഇതിൻ്റെ ഫോട്ടോസും ഇൻ ഹാൻഡ് ഫോട്ടോസും അതുപോലെ തന്നെ സൈറ്റിൽ കിടക്കുന്ന ഫോട്ടോസും ഞാൻ വീഡിയോയുടെ അവസാനം ഇട്ടേന്നേക്കാം. ഇതാണ് ബ്ലാക്ക്. ഇതൊക്കെ നല്ല ക്വാളിറ്റി ഉണ്ട്. ഇതിനൊക്കെ നല്ല ക്വാളിറ്റി ഉണ്ട്, നല്ല സോഫ്റ്റാണിത്. നല്ല സോഫ്റ്റാണ്. നീലയുടെ കാര്യം പറഞ്ഞ കൂട്ട് തന്നെ ഇതിനൊന്നും അത്രയ്ക്ക് ക്വാളിറ്റി ഒന്നും ഇല്ലെങ്കിലും ഈ റബ്ബറിന് നല്ല ക്വാളിറ്റി ഉണ്ട്. ഇത് റബ്ബറല്ല, ഞാനിപ്പോഴാണ് പ്രോഡക്റ്റിൻ്റെ അതിനകത്ത് നോക്കിയത്. ഇത് റബ്ബറല്ല, സോഫ്റ്റ് സിലിക്കാനാണ്. ഇത് വളരെ ലൈറ്റ് വെയ്റ്റ് ആണ്. നമുക്ക് പിടിച്ചാലൊന്നും ഒരു ഫീല് നല്ല ലൈറ്റ് വെയ്റ്റ് ഉണ്ട്. വലിയ വെയിറ്റ് ഒന്നും തോന്നിക്കുന്നില്ല, അത്രയ്ക്ക് നല്ല ലൈറ്റ് വെയ്റ്റ് ആണ്. ഇത് മാത്രമേ ഉള്ളൂ ഇച്ചിരി ക്വാളിറ്റി കുറവായിട്ട് തോന്നിയത്. ബാക്കി അതർവൈസ് എല്ലാം നല്ല ക്വാളിറ്റിയാണ്. എല്ലാത്തിൻ്റെ സ്പ്രിങ്ങും കാര്യങ്ങളൊക്കെ വർക്കിംഗ് ആണ്. ഈ പ്രോഡക്റ്റിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം. അതേപോലെ തന്നെ നമ്മുടെ ചാനലിൽ എല്ലാ വെള്ളിയാഴ്ചയും 6:30-ക്കാണ് വീഡിയോസ് അപ്ലോഡ് ആകുന്നത്. അപ്പം എല്ലാവരും മാക്സിമം സബ്സ്ക്രൈബ് ചെയ്തിട്ട് അവിടെ നിന്നുള്ളത് കൊടുക്കുവാണെങ്കിൽ നോട്ടിഫിക്കേഷനായിട്ട് വരും. ഇല്ലാത്തവരാണെങ്കിൽ 6:30 ആകുമ്പോൾ നമ്മുടെ ചാനലൊന്ന് ചെക്കൗട്ട് ചെയ്താൽ മതി. അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ പ്രോഡക്റ്റ്. അപ്പം ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് അടുത്ത വെള്ളിയാഴ്ച 6:30-ക്ക് കാണാം. അതുവരേക്കും താങ്ക് യു.